ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടച്ച് ആൻഡ് ഗ്ലോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രീദേവി. ഞാൻ ഇന്നൊരു ഹെയർ പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും ഹെയർ നല്ല തിക്കായിട്ട് നല്ല ഷൈനിങ് ആയിട്ടൊക്കെ കിടക്കാനായിട്ടുള്ള ഒരു ഹെയർ പാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് ചെറുപയറും ഉലുവയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഉലുവയിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, തലേ ദിവസം നമ്മൾ മാറ്റി വെച്ച് കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ തലേ ദിവസം രാത്രിയാണ് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നത്. എങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല കുതിർന്നിട്ട് നല്ല നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിന് പിറ്റേ ദിവസം എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ചെറുപയറും ഉലുവയാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഈ മിക്സ് കിട്ടേണ്ടത്. ഇങ്ങനെ നല്ല കുതിർന്നിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം കോട്ടൺ തുണിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കണ്ടീഷണറും കൂടെ ചെയ്യുന്നുണ്ട്. ആ കണ്ടീഷണറിന് വേണ്ടി കഞ്ഞിവെള്ളവും കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ നമ്മൾ തേയിലപ്പൊടിയില്ലേ, തേയിലപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ തേയില ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് അരിച്ചെടുക്കണം. അപ്പോൾ അത് തണുത്തതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതാണ് നമ്മൾ കണ്ടീഷണർ. ഇത് മുടിക്ക് നല്ല ഷൈനിങ്ങും നല്ലൊരു സ്മൂത്ത് ആവാനൊക്കെ ഈ ഒരു കണ്ടീഷണർ നല്ലതാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ ഈ ഒരു പാക്കിൻ്റെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാണ്. ഇത് നല്ലതുപോലെ കോട്ടൺ തുണിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം തരികളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഈ പാക്ക് അരിച്ചു മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ മുടി ചീകി മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നല്ലപോലെ മുടി ചീകി മുടിയുടെ ജടയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഞാൻ നല്ല ഡീപ്പ് ഓയിലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഈ പാക്ക് എന്ന് പറയുന്നത് മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. അതുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആകാതിരിക്കാനാണ് ഞാൻ ഡീപ്പായിട്ടൊരു ഓയിൽ മസാജ് ഞാൻ കൊടുക്കുന്നത്. ഓയിൽ ഇത്തിരി ചൂടാക്കിയിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താലും നല്ലതാണ്. ഞാൻ ഇപ്പോൾ ചൂടാക്കുന്നില്ല. ഞാൻ നല്ല രീതിയിലൊന്ന് ഓയിലെല്ലാം ഞാൻ ഒന്ന് തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. ഇത് ഞാൻ വീട്ടിൽ കാച്ചിയ കാച്ചെണ്ണയാണ്. അപ്പം നല്ലതുപോലെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നല്ല രീതിയിൽ എണ്ണ മസാജ് ചെയ്ത് കൊടുക്കണം. അത് ഒരു 5 മിനിറ്റെങ്കിലും നല്ല രീതിയിൽ മസാജ് ചെയ്യണം. ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ഈ മുടിയിൽ ഈ എണ്ണ ഇട്ടിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുള്ളൂ. ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് മുടി ഒരു ദിവസം കൊണ്ട് ഉപ്പൂറ്റി വരെ വരും എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് കൊഴിഞ്ഞ മുടി ഒരുപാട് കിളിർത്ത് വന്നിട്ടുണ്ട്. മുടി ഇത്തിരി കട്ടി വെച്ചിട്ടുണ്ട്. അതാണ് ഈ പാക്കിൻ്റെ ഉപയോഗം എന്ന് പറയാം. ഇത് മാത്രമല്ല, വേറെയും കുറച്ച് റെഗുലറായിട്ട് ഞാൻ കുറച്ച് പാക്കുകൾ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് നെറ്റ് കയറിയിട്ടാണ്. അതിന് എന്ത് ചെയ്താലും എനിക്ക് മുന്നേ നെറ്റ് കയറിയിട്ടുള്ളത് കൊണ്ട് എന്ത് ചെയ്താലും എനിക്ക് ഇനി മുടി കിളിർക്കത്തില്ല. പക്ഷേ മുടി ഉണ്ടായിരുന്നിട്ട് നെറ്റ് കയറുന്നവരുണ്ടല്ലോ, മുടി ഉണ്ടായിരുന്നിട്ടും നെറ്റിൻ്റെ സ്ഥലമൊക്കെ കൊഴിഞ്ഞു പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കിളിർക്കുന്നതാണ്. ഇത് മാത്രമല്ല, റെഗുലറായിട്ട് കുറച്ച് പാക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുടി കിളിർക്കുന്നതാണ്. അപ്പോൾ ഒരു 5-10 മിനിറ്റ് തലയിൽ എണ്ണ ഇട്ടുന്നതിന് ശേഷം നമുക്ക് ഈ പാക്ക് നല്ലതുപോലെ എല്ലാ സ്കാൽപ്പിലും മുടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ഈ പാക്ക് ഇടുമ്പോഴത്തേക്കും സ്കാൽപ്പിൽ മാത്രമല്ല മുടിയുടെ അറ്റം വരെയും നല്ല രീതിയിൽ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഞാൻ മുടിയിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ പാക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം മുടി ഞാൻ കെട്ടി വെച്ചു. ഒരു 30 മിനിറ്റിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ഹെയർ വാഷ് ചെയ്യുമ്പോഴത്തേക്കും ഈ നാച്ചുറലായിട്ടുള്ള കണ്ടീഷണറും കൂടെ നമ്മൾ മുടി വാഷ് ചെയ്തതിന് ശേഷം ഈ കണ്ടീഷണർ ഉപയോഗിക്കും പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഹെയർ ഞാൻ വാഷ് ചെയ്തായിരുന്നു. വാഷ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി ഇതാ കണ്ടിൽ നല്ല തിക്കായിട്ട് നല്ല ഷൈനിങ് ആയിട്ടും കിടപ്പുണ്ട്. ഞാൻ ഷാമ്പൂ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള ഞാൻ ചെയ്ത കണ്ടീഷണർ മാത്രം ഞാൻ യൂസ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക.